ഇന്നത്തെ ടോപ്പിക് ട്രാൻസിസ്റ്റർ ആണ്. അപ്പൊ ട്രാൻസിസ്റ്ററിനെ കുറിച്ചാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോ പണ്ട് കാലത്ത് വാക്വം ട്യൂബുകൾ അല്ലെങ്കിൽ ട്രയോഡ്സ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആദ്യകാല ഇലക്ട്രോണിക് ഡിവൈസുകൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ട്രയോഡ്സിനെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ വാക്വം ട്യൂബുകളൊക്കെ മാറ്റിക്കൊണ്ടാണ് നമ്മുടെ ട്രാൻസിസ്റ്ററിന്റെ കടന്നുവരവ് ഉണ്ടായത്. അപ്പൊ വാക്വം ട്യൂബുകൾ ഉപയോഗിക്കുമ്പോൾ ഇലക്ട്രോണിക് സർക്യൂട്ടുകളുടെ വലിപ്പം എല്ലാം തന്നെ വളരെയധികം കൂടുതലായിരുന്നു. അത് അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉപയോഗിക്കുന്ന വാക്വം ട്യൂബുകളാണ്. ഈ വാക്വം ട്യൂബുകൾ അതിന്റെ സൈസും അതുപോലെ അതിന്റെ വെയിറ്റും ഒക്കെ തന്നെ വളരെയധികം കൂടുതലാണ്. ഓക്കെ, ആ ഒരു സമയത്താണ് 1947 മൂന്ന് അമേരിക്കൻ സയന്റിസ്റ്റുമാർ ജോൺ ബർദീൻ, വാൾട്ടർ ബ്രാറ്റെയിനും അതുപോലെ തന്നെ വില്യം ഷോക്ലി എന്നിവരുടെ കൂടെ ചേർന്ന് ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞ ഡിവൈസ് ആദ്യമായിട്ട് ഉണ്ടാക്കി. അപ്പോ ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1947 ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. 1947 എന്ന് പറയുമ്പോൾ അറിയാലോ, എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു വർഷം കൂടെയാണ് 1947. അത് ഓർമ്മിക്കാൻ വളരെയധികം എളുപ്പമാണ്. 1947 ജോൺ ബർദീനും വാൾട്ടർ ബ്രാറ്റെയിൻ അതുപോലെ തന്നെ വില്യം ഷോക്ലി എന്നീ അമേരിക്കൻ സയന്റിസ്റ്റുകൾ ചേർന്നിട്ടാണ് ഏത് കണ്ടുപിടിച്ചിട്ടുള്ള ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. അപ്പൊ ട്രാൻസിസ്റ്ററിന്റെ വരവോടുകൂടി ഇത് ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ഡിവൈസ് ആണ്, അത് നമുക്ക് കൈക്കുള്ളിൽ തന്നെ കൊണ്ടുനടക്കാം. അങ്ങനെ മൊബൈൽ ഡിവൈസുകൾ ഇലക്ട്രോണിക്സിൽ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാകുന്നത്. ആദ്യകാലത്ത് റേഡിയോ അതുപോലെയൊക്കെയുള്ള മൊബൈൽ ഡിവൈസുകളാണ് ആദ്യമായിട്ട് നമുക്ക് കൈ കൊണ്ടുനടക്കാൻ പറ്റിയ ഡിവൈസ് ആയിട്ട് വന്നത്. ഓക്കെ, ഇനി മെയിൻ ആയിട്ട് ട്രാൻസിസ്റ്റർ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? കറണ്ടിനെ, ഇലക്ട്രിക് കറണ്ട്, വോൾട്ടേജ് എന്നിവ കണ്ടക്ട് ചെയ്യുക, അതുപോലെ തന്നെ അതിനെ ഇൻസുലേറ്റ് ചെയ്യുക എന്നീ പ്രോസസ്സൊക്കെയാണ് മെയിൻ ആയിട്ട് ട്രാൻസിസ്റ്റേഴ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് യൂസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വിച്ചിങ് പർപ്പസുകളിലും അതുപോലെ തന്നെ സിഗ്നലുകളുടെ ആംപ്ലിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്തു? ട്രാൻസിസ്റ്റേഴ്സ് യൂസ് ചെയ്തു. ഇനി ട്രാൻസിസ്റ്ററിന്റെ മെയിൻ പാർട്ട് ഏതൊക്കെയാണ് അതിനെ കുറിച്ചാണ് ഇനിയത് ചർച്ച ചെയ്യുന്നത്. ട്രാൻസിസ്റ്ററിന്റെ മെയിൻ ആയിട്ട് മൂന്ന് പാർട്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് എമിറ്റർ, രണ്ടാമത്തത് ബേസ്, മൂന്നാമത്തത് കളക്ടർ. എമിറ്റർ, ബേസ്, കളക്ടർ, അതിലാർക്കും ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. എമിറ്റർ, ബേസ്, കളക്ടർ എന്ന് പറഞ്ഞ മൂന്ന് പാർട്ടാണ് നമ്മുടെ ട്രാൻസിസ്റ്ററിൽ ഉള്ളത്. അപ്പോൾ ട്രാൻസിസ്റ്ററിന്റെ ഏറ്റവും ഇടത് സൈഡിൽ കാണപ്പെടുന്ന പാർട്ടിനെയാണ് എന്ന് പറയുന്നത് എമിറ്റർ എന്ന് പറയുന്നത്. ഒരു ട്രാൻസിസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും ഇടത് സൈഡിൽ കാണപ്പെടുന്ന പാർട്ടിനെ നമ്മൾ എമിറ്റർ എന്ന് പറയും. ഒരു അത് ഹെവിലി ഡോപ്ഡ് ആണ്, അതുപോലെ തന്നെ മോഡറേറ്റ് സൈസുമാണ്. ഹെവിലി ഡോപ്ഡ്, അതുപോലെ തന്നെ മോഡറേറ്റ് സൈസുമാണ്. അപ്പൊ എമിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസിസ്റ്ററിന്റെ ഏറ്റവും ഇടത് ഭാഗത്ത് കാണപ്പെടുന്ന ഒരു സെഗ്മെന്റ് ആണ്. അത് ഹെവിലി ഡോപ്ഡും ആയിരിക്കും, അതുപോലെ തന്നെ മോഡറേറ്റ് സൈസും ആയിരിക്കും. ഓക്കെ, ഇനി അടുത്ത പാർട്ട് എന്ന് പറഞ്ഞാൽ ബേസ്. ഒരു ട്രാൻസിസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും മധ്യഭാഗത്ത് കാണപ്പെടുന്ന പോർഷനെയാണ് നമ്മൾ എന്ന് പറയുന്ന ബേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മിഡിൽ പൊസിഷനിൽ കാണപ്പെടുന്ന പാർട്ടിനെയാണ് നമ്മൾ എന്ന് പറയുന്ന ബേസ് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തിന്നായിട്ടുള്ള ഒരു പാർട്ടായിരിക്കും, അതുപോലെ തന്നെ ലൈറ്റ്, വളരെ ലൈറ്റ് ആയിട്ട് ഡോപ്പ് ചെയ്തിരിക്കുന്ന ഒരു പാർട്ടുമാണ് എന്ന് പറയുന്ന ബേസ് എന്ന് പറയുന്നത്. ഇനി ഏറ്റവും അവസാനത്തെ മൂന്നാമത്തെ പാർട്ട്, ഇത് ഏറ്റവും ഒരു ട്രാൻസിസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ വലത്തെ അറ്റത്ത് കാണപ്പെടുന്ന ഭാഗം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ കാണപ്പെടുന്ന ഭാഗം ആണ് എന്ന് പറയുന്നത് കളക്ടർ എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ സൈസ്, ഈ പാർട്ടിന്റെ കളക്ടറിന്റെ സൈസ് വളരെയധികം കൂടുതലും, അതുപോലെ തന്നെ അത് മോഡറേറ്റ്ലി ഡോപ്ഡും ആയിരിക്കും. കളക്ടറാണ് ട്രാൻസിസ്റ്ററിലെ ഏറ്റവും വലിയ പാർട്ട് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? കളക്ടറാണ് കേട്ടോ. കളക്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടുമാണ്, അതുപോലെ അത് മോഡറേറ്റ്ലി ഡോപ്ഡും ആണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഒരു ട്രാൻസിസ്റ്ററിന്റെ മെയിൻ പാർട്സുകൾ എന്ന് പറയുന്നത്. അപ്പൊ ട്രാൻസിസ്റ്റർ എന്താണെന്ന് പറഞ്ഞു, അപ്പോ ട്രാൻസിസ്റ്ററിന്റെ മെയിൻ പാർട്സ് ഏതാണെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത് നമ്മൾ ട്രാൻസിസ്റ്ററിന്റെ ഒരു ഫിഗർ ആണ് നമുക്ക് ഇനി അടുത്ത് കാണാൻ പോകുന്നത്. ട്രാൻസിസ്റ്റർ എങ്ങനെയാണ് നമ്മൾ കാണാം കണ്ടല്ലോ. അപ്പൊ ഇതില് എമിറ്റർ എന്നെ കുറിച്ചാണ് ഇനി അടുത്ത് ഒന്നുകൂടെ ഞാൻ പറയാം. എമിറ്ററിനെ കുറിച്ച്, എമിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസിസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും ഇടത് സൈഡിൽ കാണപ്പെടുന്ന ഭാഗമാണ് എമിറ്റർ എന്ന് പറയുന്ന ഈ പാർട്ട്. ഇതെന്ന് പറഞ്ഞാൽ ഹെവിലി ഡോപ്ഡും അതുപോലെ തന്നെ മോഡറേറ്റ് സൈസും ഉള്ള ഒരു പാർട്ടാണ് എന്ന് പറയുന്നത് എമിറ്റർ എന്ന് പറയുന്നത്. ഇതിന്റെ ഈ മിഡിൽ പോർഷൻ, ഈ നടുഭാഗത്ത് കാണപ്പെടുന്ന ഭാഗത്തിനെ നമ്മൾ ബേസ് എന്ന് പറയും. ഇത് എമിറ്ററിനെയും കളക്ടറിനെയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ തിന്നായിട്ടുള്ള ഒരു പോർഷൻ ആണ് എന്ന് പറയുന്നത് ബേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതും വളരെ ലൈറ്റ്ലി ഡോപ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് എന്ന് പറയുന്നത് ബേസ്. ഓക്കെ, അപ്പൊ എമിറ്റർ പറഞ്ഞു, എമിറ്റർ ഇടതുവശം, അതുപോലെ തന്നെ ഹെവിലി ഡോപ്ഡ് ആയിട്ടുള്ള പാർട്ടാണ് എന്ന് പറയുന്നത് എമിറ്റർ. അത് മറക്കരുത്, ഹെവിലി ഡോപ്ഡ് ആണ്. അത് ഒരു കാരണവശാലും മറക്കരുത്, ആ പോയിന്റ് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി അടുത്ത കളക്ടർ റീജിയനിലോട്ട് വരികയാണ്. കളക്ടർ റീജിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിറ്ററിനെയും ബേസിനെയും വെച്ച് നോക്കുമ്പോൾ ട്രാൻസിസ്റ്ററിന്റെ ഏറ്റവും വലിയ പോർഷൻ ആണ് എന്ന് പറയുന്നത് കളക്ടർ എന്ന് നമ്മൾ പറയുന്നത്. ഈ കളക്ടറിന് എങ്ങനെയാണ്, ഇത് മോഡറേറ്റ്ലി ഡോപ്ഡ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് എന്ന് പറയുന്നത് കളക്ടർ. മോഡറേറ്റ്ലി ഡോപ്ഡ് ആയിട്ടുള്ള പോർഷൻ ആണ് എന്ന് പറയുന്നത് കളക്ടർ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും വലുത് സൈഡ് ആണ്. ഓക്കെ, ഇനി ടിപ്പിക്കൽ ആയിട്ട് ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് എടുത്ത് നോക്കിയാൽ അതിൽ കാണപ്പെടുന്ന ഒരു ട്രാൻസിസ്റ്ററിന്റെ ഫിഗർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരു ട്രാൻസിസ്റ്റർ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് നോക്കിയാൽ ഇത് മനസ്സിലാവും. ഒന്നുകിൽ ഈ ആകൃതിയിലിരിക്കും, അല്ലെങ്കിൽ ഇതിന് പകരം എന്തായിരിക്കും, ഒരു സർക്കുലർ രീതിയിലുള്ള ഒരു ആകൃതിയായിരിക്കും സർക്കിൾ. ഒരു സർക്കിൾ വന്നതിന് ശേഷം അതിൽ നിന്ന് മൂന്ന് കാലുകൾ. ഓക്കെ, എന്നിട്ട് ഇതേ രീതിയിൽ നമ്മൾ ഫേസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതിൽ എമിറ്റർ ബേസ് കളക്ടർ ഏതൊക്കെയാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത് ട്രാൻസിസ്റ്ററുകളുടെ ക്ലാസിഫിക്കേഷനെ കുറിച്ചാണ് ഇനി അടുത്ത് സംസാരിക്കാൻ പോകുന്നത്. ട്രാൻസിസ്റ്ററുകളുടെ ക്ലാസിഫിക്കേഷനെ കുറിച്ച്, അപ്പോ ട്രാൻസിസ്റ്ററുകളെ മെയിൻ ആയിട്ട് നമുക്ക് എത്രയായിട്ട് ക്ലാസിഫിക്കാം, രണ്ടായിട്ട് ക്ലാസിഫിക്കാം. ഒന്ന് ബി ജെ ടി, രണ്ടാമത്തത് എഫ് ഇ ടി. ബി ജെ ടി എഫ് ഇ ടി എന്ന് രണ്ടായിട്ട് നമുക്ക് ട്രാൻസിസ്റ്ററുകളെ ക്ലാസിഫൈ ചെയ്യാം. ശ്രദ്ധിക്കുക, ഈ ബി ജെ ടിക്കും എഫ് ഇ ടിക്കും പ്രത്യേകം പ്രത്യേകം ഫുൾ ഫോമുകൾ അവൈലബിൾ ആണ്. അപ്പൊ ബി ജെ ടിക്ക് ഒരു ഫുൾ ഫോം ഉണ്ട്, എഫ് ഇ ടിക്ക് ഒരു ഫുൾ ഫോം ഉണ്ട്. ബി ജെ ടിയെ നമ്മൾ എലബറേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ, ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ എന്നതിന്റെ ചുരുക്കപ്പേരാണ് എന്ന് പറയുന്നത് ബി ജെ ടി, ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ, അതിന്റെ ചുരുക്കപ്പേരാണ് ബി ജെ ടി. അതുപോലെ തന്നെ അടുത്ത് പറയുന്നത് എഫ് ഇ ടി. എഫ് ഇ ടി എന്ന് പറഞ്ഞാൽ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ. ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്ററിന്റെ ചുരുക്കപ്പേരാണ് എന്ന് പറയുന്നത് എഫ് ഇ ടി എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡയറക്റ്റ് നേരെ താഴെ പോകും. താഴെ പോകുമ്പോൾ ബി ജെ ടി നമ്മൾ രണ്ടായിട്ട് ക്ലാസ് ചെയ്യുന്നു, പി എൻ പിയും അതുപോലെ തന്നെ എൻ പി എനും എന്ന് പറഞ്ഞ് രണ്ടായിട്ട് ക്ലാസ് ചെയ്യുന്നു. ബി ജെ ടി നമ്മൾ വീണ്ടും രണ്ടായി ക്ലാസ് ചെയ്യുന്നു, പി എൻ പി ആൻഡ് എൻ പി എൻ. അതുപോലെ തന്നെ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്ററിനെ നമ്മൾ രണ്ടായിട്ട് വീണ്ടും ക്ലാസ് ചെയ്യുന്നു, ജെ ഫെറ്റ് എന്നും അതുപോലെ തന്നെ മോസ് ഫെറ്റ് എന്നും. ജെ ഫെറ്റ് മോസ് ഫെറ്റ്. ഓക്കെ, അപ്പോ പി എൻ പിക്കും എൻ പി എനും നമുക്ക് ഫുൾ ഫോം ഒന്നുമില്ല, ജെ ഫെറ്റിനും മോസ് ഫെറ്റിനും ഫുൾ ഫോം ഉണ്ട്. ജെ ഫെറ്റിനെ ജംഗ്ഷൻ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞ പേരിലാണ് അറിയപ്പെടുന്നത്. ജംഗ്ഷൻ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ എന്നതിന്റെ ചുരുക്ക പേരാണ് ജെഫെറ്റ് എന്ന് നമ്മളിവിടെ കുറിച്ചിരിക്കുന്നത്. ഇനി അടുത്ത് മോസ്ഫെറ്റിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റൽ ഓക്സൈഡ് സെമികണ്ടക്ടർ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ. മെറ്റൽ ഓക്സൈഡ് സെമികണ്ടക്ടർ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ എന്നതിന്റെ ചുരുക്ക പേരാണ് എന്ന് പറയുന്നത് മോസ്ഫെറ്റ് എന്ന് പറയുന്നു. അപ്പൊ മെറ്റൽ ഓക്സൈഡ് സെമി കണ്ടക്ടർ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ എന്നതിന്റെ ചുരുക്ക പേരാണ് മോസ്ഫെറ്റ്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന്. ഇനി അടുത്ത് ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്ററിനെ കുറിച്ചാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ? അപ്പോ ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്ററിന്റെ ആദ്യത്തെ പോയിന്റ് തന്നെ ട്രാൻസിസ്റ്ററിന്റെ പോയിന്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ ടെർമിനൽ ഡിവൈസ് ആണ് എന്ന് പറയുന്നത് ബി ജെ ടി എന്ന് പറയുന്നത്. ബി ജെ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ത്രീ ടെർമിനൽ ഡിവൈസ് ആണ്. അതിന് മെയിൻ ആയിട്ട് ബേസ്, എമിറ്റർ, കളക്ടർ എന്ന് പറഞ്ഞ മൂന്ന് ടെർമിനൽ ആണുള്ളത്. ഇതില് എമിറ്റർ ബേസ് ജംഗ്ഷനിലെ ചെറിയ ഒരു കറണ്ട് ഫ്ലോയെ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർ എമിറ്റർ റീജിയനിലുള്ള വലിയ ഒരു കറണ്ട് ഉപയോഗിച്ചാണ്. അല്ലെങ്കിൽ നേരെ ഇങ്ങനെ പറയാം, കളക്ടർ എമിറ്റർ ജംഗ്ഷനിലെ വലിയ ഒരു കറണ്ട് ഫ്ലോ ഉപയോഗിച്ചാണ് എമിറ്റർ ബേസ് ജംഗ്ഷനിലെ കറണ്ട് ഫ്ലോയെ നമ്മൾ എന്ത് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ബി ജെ ടിയുടെ ക്ലാസിഫിക്കേഷനിലോട്ട് പോവുകയാണ്. ബി ജെ ടിയുടെ ക്ലാസിഫിക്കേഷൻ, ബി ജെ ടിയെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, പി എൻ പി ട്രാൻസിസ്റ്റർ എന്ന്, അതുപോലെ തന്നെ എൻ പി എൻ ട്രാൻസിസ്റ്റർ. അപ്പോ പി എൻ പി എൻ പി എൻ. ഓക്കെ, ഇപ്പോ അതിൽ ആദ്യത്തെ പി എൻ പി ട്രാൻസിസ്റ്ററിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പി എൻ പി ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ കറണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ പി എൻ പി ട്രാൻസിസ്റ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് പി എൻ പി ട്രാൻസിസ്റ്റർ യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ പി എൻ പി ട്രാൻസിസ്റ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നാണ്, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കാന്നാണ് അടുത്ത ചോദ്യം. അത് പറഞ്ഞാൽ ഒരു എൻ ടൈപ്പ് മെറ്റീരിയൽ രണ്ട് പി ടൈപ്പ് മെറ്റീരിയലുമായിട്ട് ഫ്യൂസ് ചെയ്ത്
ആണ് എന്തുണ്ടാകുന്നത്, ഒരു പി എൻ പി ട്രാൻസിസ്റ്റർ ഉണ്ടാകുന്നത്. രണ്ട് എൻ ടൈപ്പ് മെറ്റീരിയലിൽ ഒരു എൻ ടൈപ്പ് മെറ്റീരിയൽ രണ്ട് പി ടൈപ്പ് മെറ്റീരിയലുമായിട്ട് ഫ്യൂസ് ചെയ്തിട്ടാണ് ഏതുണ്ടായിരിക്കുന്നത്, ഒരു പി എൻ പി ട്രാൻസിസ്റ്റർ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ പറഞ്ഞു മെയിൻ ആയിട്ട് അത് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്, കറണ്ട് കൺട്രോളിംഗ് പർപ്പസസിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതിലെ ഇടത് സൈഡിൽ കാണപ്പെടുന്ന പാർട്ടിനെ നമ്മൾ എമിറ്റർ എന്ന് പറയുന്നു, മിഡിൽ പോർഷനിൽ കാണുന്ന ഭാഗത്തെ ബേസ് എന്ന് പറയുന്നു, വലത് സൈഡിൽ കാണപ്പെടുന്ന ഭാഗത്തിനെ കളക്ടർ എന്ന് പറയുന്നു. അതൊക്കെ പഴയതുപോലെ തന്നെ. ഇനി അടുത്ത് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ പി എൽ ട്രാൻസിസ്റ്ററിലേക്കാണ് അടുത്ത് നമ്മൾ ഡയറക്റ്റ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ പി എൽ ട്രാൻസിസ്റ്റേഴ്സ് ആണ്. അപ്പൊ ഇതിലേക്ക് ഫിഗറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം. പി എൽ പിയുടെ എൻ പി എല്ലിന്റെയും ഇതാണ് നമ്മുടെ എൻ പി എൽ ട്രാൻസിസ്റ്റർ, അതുപോലെ തന്നെ പി എൻ പി ട്രാൻസിസ്റ്റർ എന്നിവയുടെ ഫിഗറുകൾ ഇവിടെ കാണാം നിങ്ങൾക്ക്. അപ്പൊ എൻ പി എൽ ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു പി ടൈപ്പ് മെറ്റീരിയൽ രണ്ട് എൻ ടൈപ്പ് മെറ്റീരിയലുമായിട്ട് ഫ്യൂസ് ചെയ്തുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ് എന്ന് പറയുന്നത് ഒരു എൻ പി എൽ ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പി ടൈപ്പ് മെറ്റീരിയൽ മിഡിൽ പോർഷനിൽ രണ്ട് എൻ ടൈപ്പ് മെറ്റീരിയൽ രണ്ട് സൈഡിലും ചേർത്ത് വച്ചിട്ടുള്ള ഒരു പോർഷൻ, ഒരു അറേഞ്ച്മെന്റ് ആണ് എന്ന് പറയുന്നത് എൻ പി എൽ ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത്. എൻ പി എൽ ട്രാൻസിസ്റ്റർ ആണ് ഇലക്ട്രോണിക്സിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്റർ. കാരണം ഇത്തരത്തിലുള്ള ട്രാൻസിസ്റ്ററുകൾ നമ്മുടെ വീക്ക് സിഗ്നലുകളെ സ്ട്രോങ് സിഗ്നലുകളായി ആംപ്ലിഫിക്കേഷൻ നടത്തുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നു. അതായത് വീക്ക് സിഗ്നലുകളെ സ്ട്രോങ് സിഗ്നലിലോട്ട് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംപ്ലിഫയറുകളായിട്ട് ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്ററുകളാണ് എന്ന് പറയുന്നത് എൻ പി എൽ ട്രാൻസിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എൻ പി എൽ ട്രാൻസിസ്റ്റേഴ്സിൽ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്ന് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണ് എന്ന് പറയാം, എമിറ്ററിൽ നിന്ന് കളക്ടറിലോട്ടാണ് നമ്മുടെ ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഫ്ലോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എമിറ്ററിൽ നിന്ന് കളക്ടറിലോട്ടാണ് ഏതില് നമ്മുടെ എൻ പി എൽ ട്രാൻസിസ്റ്റർ. നോക്കുക, എൻ പി എൽ ട്രാൻസിസ്റ്ററിന്റെ കേസാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ഇപ്പൊ എൻ പി എൽ ട്രാൻസിസ്റ്റർ നോക്കുക, എൻ പി എൽ ട്രാൻസിസ്റ്ററിൽ കറണ്ട് ഫ്ലോ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നത് എവിടെ നിന്ന് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമിറ്ററിൽ നിന്ന് കളക്ടർ റീജിയനിലോട്ടാണ് ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നത് എൻ പി എൽ ട്രാൻസിസ്റ്ററിൽ. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് എൻ പി എല്ലിനെയും പി എൻ പി ഒക്കെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ആദ്യമായിട്ട് എന്താണ് ട്രാൻസിസ്റ്റർ എന്ന് പഠിച്ചു. ട്രാൻസിസ്റ്റർ 1947 കണ്ടുപിടിച്ചു. അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളാണ് ആദ്യമായിട്ട് നമ്മള് പറഞ്ഞത്. അത് ആരൊക്കെയെന്ന് പറഞ്ഞാൽ ജോൺ ബർദീനും വാൾട്ടർ ബ്രാറ്റെയ്നും അതുപോലെ തന്നെ വില്യം ഷോക്ലിയും കൂടെ ചേർന്നിട്ട് കണ്ടുപിടിച്ചതാണ് നമ്മുടെ ട്രാൻസിസ്റ്റർ. പിന്നെ അടുത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് ട്രാൻസിസ്റ്ററിന്റെ മെയിൻ പാർട്സിനെ കുറിച്ചാണ് അടുത്ത് നമ്മൾ സംസാരിച്ചത്. ട്രാൻസിസ്റ്ററിന്റെ മെയിൻ ആയിട്ട് മൂന്ന് പാർട്സ് ആണുള്ളത്, എമിറ്റർ, ബേസ്, കളക്ടർ. ഒന്നുകൂടെ നോക്കുക, എമിറ്റർ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് കാണപ്പെടുന്നത്, ഒരു ട്രാൻസിസ്റ്ററിന്റെ ഏറ്റവും ലെഫ്റ്റ് സൈഡ് കാണപ്പെടുന്നതും അതുപോലെ തന്നെ ഏറ്റവും ഹെവിലി ഹെവി ആയിട്ട് ഡോപ്പ് ചെയ്തിട്ടുള്ളതും മോഡറേറ്റ് സൈസ് ഉള്ളതുമായിട്ടുള്ള ഒരു പാർട്ടാണ് എന്ന് പറയുന്നത് എമിറ്റർ എന്ന് പറയുന്നത്. ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ബേസ്, ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസിസ്റ്ററിന്റെ മിഡിൽ പോർഷനിൽ കാണപ്പെടുന്ന ഭാഗത്തിനെയാണ് ബേസ് എന്ന് പറയുന്നത്. അത് വളരെ തിന്നായിട്ട് കാണപ്പെടുന്ന ഒരു പാർട്ടും അതുപോലെ തന്നെ വളരെ ലൈറ്റ് ആയിട്ട് ഡോപ്പ് ചെയ്തിരിക്കുന്ന ഒരു പാർട്ടുമാണ് ബേസ്. അതിനുശേഷം നമ്മൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർ റീജിയൻ ആണ്. ഒരു ട്രാൻസിസ്റ്റർ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും റൈറ്റ് സൈഡിൽ കാണപ്പെടുന്ന ഭാഗമാണ് എന്ന് പറയുന്നത് കളക്ടർ എന്ന് പറയുന്നത്. അത് ബാക്കിയുള്ള പാർട്ടുകളെ ട്രാൻസിസ്റ്ററിന്റെ പാർട്ടുകളെ അപേക്ഷിച്ച് ശകലം വലുതായ പാർട്ടാണ് അല്ലെങ്കിൽ ലാർജർ പാർട്ടാണ് എന്ന് പറയുന്നത് കളക്ടർ എന്ന് പറയുന്നത്. അത് മോഡറേറ്റ്ലി ഡോപ്ഡ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. എന്നിട്ട് നമ്മൾ ക്ലാസിഫിക്കേഷനെ കുറിച്ചാണ് പറഞ്ഞത്. ട്രാൻസിസ്റ്ററിനെ മെയിനായിട്ട് രണ്ടായിട്ട് ക്ലാസ് ചെയ്യുന്നു, ബി ജെ ടി എന്നും അതുപോലെ എഫ് ഇ ടി എന്നും. ബി ജെ ടി നമ്മൾ ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ എന്ന് പറയും, എഫ് ഇ ടി നമ്മൾ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ എന്ന് പറയും. ബി ജെ ടി വീണ്ടും രണ്ടായിട്ട് ക്ലാസ് ചെയ്യും, പി എൻ പി എന്നും എൻ പി എന്നും ഇന്ന് ക്ലാസ് ചെയ്യും. അതുപോലെ തന്നെ എഫ് ഇ ടി വീണ്ടും രണ്ടായി ക്ലാസ് ചെയ്യുന്നുണ്ട്, ജെ പെറ്റ് എന്ന് ക്ലാസ് ചെയ്യുന്നുണ്ട്, മോസ്ഫെറ്റ് എന്ന് ക്ലാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതില് ജെ പെറ്റിനെ നമ്മൾ ജംഗ്ഷൻ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ എന്ന് പറയും, ജംഗ്ഷൻ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ. മോസ്ഫെറ്റിനെ നമ്മൾ വീണ്ടും മോസ്ഫെറ്റിനെ നമ്മൾ എലബറേറ്റ് ചെയ്ത് പറയുമ്പോൾ മെറ്റൽ ഓക്സൈഡ് സെമി കണ്ടക്ടർ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ. മെറ്റൽ ഓക്സൈഡ് സെമി കണ്ടക്ടർ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടും. എന്നിട്ട് നേരെ നമ്മൾ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ ടിയിലാണ് വരുന്നത്. ബി ജെ ടി എന്ന് പറയുമ്പോൾ തന്നെ ആദ്യത്തെ ചില കോമൺ പോയിന്റുകൾ ആണ് ആദ്യമായി എഴുതാറുള്ളത്. ബി ജെ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ ടെർമിനൽ ഡിവൈസ് ആണ്, ആദ്യത്തെ പോയിന്റ് ഒരു ത്രീ ടെർമിനൽ ഡിവൈസ് ആണ്. അപ്പോ അതിലുള്ള ഏതൊക്കെയാണ് ആ ത്രീ ടെർമിനൽസ് നമ്മൾ മോളിൽ പഠിച്ചു, ഏതൊക്കെയാണ് ബേസ്, എമിറ്റർ ആൻഡ് കളക്ടർ.
ഇതാണ് നമ്മുടെ മൂന്ന് ടെർമിനൽസ് എന്ന് നമ്മൾ പഠിച്ചു. ഇതിൽ ഇനി എങ്ങനെയാണ് കറണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്യുന്നത്? കറണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിറ്റർ ബേസ് ജംഗ്ഷനിലുള്ള കറണ്ട് ഫ്ലോയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കളക്ടർ എമിറ്റർ റീജിയനിലെ കറണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്തുകൊണ്ട് എമിറ്റർ ബേസ് റീജിയനിലെ കറണ്ട് ഫ്ലോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം പറയുന്നതെന്ന് പറഞ്ഞാൽ ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്ററുകളെ അല്ലെങ്കിൽ ബി ജെ ടി എ നമ്മൾ മെയിൻ ആയിട്ട് രണ്ടായിട്ട് ക്ലാസ്ഫൈ ചെയ്യുന്നു. പി എൻ പി ട്രാൻസിസ്റ്റർ ആൻഡ് എൻ പി എൻ ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞ് രണ്ടായിട്ട് ക്ലാസ്ഫൈ ചെയ്യുന്നു. അത് കറണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണ എന്ന് പറയുന്ന പി എൻ പി ട്രാൻസിസ്റ്റർ. ഇപ്പൊ പി എൻ പി ട്രാൻസിസ്റ്റർ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കറണ്ട് ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ പി എൻ പി ട്രാൻസിസ്റ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ പി എം പി ട്രാൻസിസ്റ്റർ എങ്ങനെ നിർമ്മിക്കാം, അതാണ് അടുത്ത ചോദ്യം വരാൻ പോകുന്നത്. പി എൻ പി ട്രാൻസിസ്റ്റർ നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എൻ ടൈപ്പ് മെറ്റീരിയൽ സെന്ററിൽ രണ്ട് പി ടൈപ്പ് മെറ്റീരിയൽ അതിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഫിക്സ് ചെയ്തിട്ട് ഫ്യൂസ് ചെയ്ത ഒരു അറേഞ്ച്മെന്റിനെയാണ് എന്ന് പറയുന്നത് ഒരു പി എൻ പി ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അത് പി എൻ പി ഒരു സീരീസ് ആയിട്ടാണ് അവിടെ കണക്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പി എൻ പി യെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി നേരെ എൻ പി എല്ലിലോട്ട് വരാം. എൻ പി എല്ലിൽ അത് എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു പി ടൈപ്പ് സെമി കണ്ടക്ടർ രണ്ട് എൻ ടൈപ്പ് സെമി കണ്ടക്ടറുമായിട്ട് ഫ്യൂസ് ചെയ്ത ഒരു അറേഞ്ച്മെന്റ് ആണ് എന്ന് പറയുന്നത് എൻ പി എൻ ട്രാൻസിസ്റ്റേഴ്സ് എന്ന് നമ്മൾ പറയും. ഇത് മെയിൻ ആയിട്ട് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കുന്ന ഒരു ട്രാൻസിസ്റ്ററാണ് ഏതെന്ന് പറയുന്നത് എൻ പി എൻ എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്റർ. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അതായത് ആംപ്ലിഫിക്കേഷൻ പർപ്പസസിനാണ്, അതായത് വീക്ക് സിഗ്നലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ എൻ പി എൻ ട്രാൻസിസ്റ്റർ അതായത് ആംപ്ലിഫയേഴ്സിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഇലക്ട്രോൺസ് മൂവ് ചെയ്തത് എങ്ങോട്ടെന്ന് എവിടെ നിന്ന് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എമിറ്റർ റീജിയനിൽ നിന്നും കളക്ടർ റീജിയനിലോട്ടാണ് ഇവിടെ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നത്. ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് അതിന്റെ ഫിഗർ റെപ്രസെന്റ് ചെയ്യാം. ഫിഗർ റെപ്രസെന്റ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കുണ്ട്. ആ ഫിഗറിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് ഇതിന്റെ സിംബൽസ് നമുക്കുണ്ട്. പി എൻ പിക്ക് ഒരു സിംബൽ ഉണ്ട്, അതുപോലെ തന്നെ എൻ പി എന്നിന് ഒരു സിംബലുണ്ട്. പി എൻ പിക്ക് ഒരു സിംബല്, എൻ പി എന്നിന് ഒരു സിംബല്. അതിൽ ശ്രദ്ധിക്കുക, എപ്പോഴും ആരോ ഉള്ള പാർട്ടായിരിക്കും എമിറ്റർ. ഒരു സിംബൽ തന്നു കഴിഞ്ഞാൽ അതിൽ ഏത് പോർഷനിലാണോ ആരോ കാണപ്പെടുന്നത് ആ പോർഷനിലാണ് ഈ മോസ് പോയിന്റ് ഇപ്പൊ നിങ്ങൾക്ക് കാണാം. ഈ എവിടെയാണോ ഈ ഇങ്ങനെ ഒരു ട്രാൻസിസ്റ്ററിന്റെ സിംബൽ തന്നിട്ട് അതിൽ ആരോ പാർട്ട് സൂചിപ്പിച്ചിട്ടുള്ളത് അതായിരിക്കും എമിറ്റർ. ചില അവസരങ്ങളിൽ നമുക്ക് വെറും ഒരു ഫിഗർ മാത്രം തന്നേക്കും, അതിൽ എമിറ്ററൊന്നും കളക്ടറൊന്നും ബേസൊന്നും കാണത്തില്ല. ആ സമയത്ത് ഈ ആരോ എല്ലായിടത്തും കാണും. ഈ ആരോ കാണപ്പെടുന്ന ഭാഗം എമിറ്റർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി രണ്ട് ഭാഗത്തുള്ള ടെർമിനലുകൾ നമ്മളേക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. എമിറ്റർ മനസ്സിലായി, പിന്നെ അടുത്തോളം നേരെ ഓപ്പോസിറ്റ് കാണപ്പെടുന്ന കളക്ടറാണ്, നേരെ താഴെ കാണപ്പെടുന്നത് ബേസുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി എൻ പി എൻ ട്രാൻസിസ്റ്ററിനെയും അതുപോലെ തന്നെ പി എൻ പി ട്രാൻസിസ്റ്ററിനെയും എങ്ങനെ മനസ്സിലാക്കാം ചിത്രം കണ്ടു കഴിഞ്ഞാൽ, ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് അടുത്ത് പറയാൻ പോകുന്നത്. എൻ പി എൻ ട്രാൻസിസ്റ്റർ പി എൻ പി ട്രാൻസിസ്റ്റർ ശ്രദ്ധിക്കുക, ഇതിന്റെ സിംബൽ നോക്കുമ്പോൾ പി എൻ പി ട്രാൻസിസ്റ്ററിന്റെ സിംബലിന്റെ എമിറ്ററിന്റെ ആരോ അകത്തോട്ടാണ് കണ്ടത്. പി എൻ പി ട്രാൻസിസ്റ്ററിന്റെ ആരോ സൈഡ് എങ്ങോട്ടാണ്, അകത്തോട്ടാണ് നോക്കുക. അടുത്ത് എൻ പി എൻ ട്രാൻസിസ്റ്ററിന്റെ എമിറ്ററിന്റെ ആരോ സൈഡ് എങ്ങോട്ടാണ്, പുറത്തേക്കാണ് ഇരിക്കുന്നത്. ശ്രദ്ധിച്ചോ, എൻ പി എന്റെ ആരോ പുറത്തോട്ട്, പി എൻ പിയുടെ എമിറ്ററിന്റെ ആരോ എന്താണ്, അകത്തോട്ട് എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ട്രാൻസിസ്റ്ററിന്റെ ടോപ്പിക് എന്ന് പറയുന്നത്.